വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് ഒരു സ്ത്രീ വന്ന് പറഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. കഥയല്ല ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഒരു അനുഭവം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വല്ലാത്തൊരു റാക്കറ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ ഞാൻ പറയാം, ഒരു ഒരു ഗ്രൂപ്പ് സ്ത്രീയും പുരുഷനും, അതായത് അവർ ഭാര്യയും ഭർത്താവും ഒരു കുറേ ഭാര്യ ഭർത്താക്കന്മാരും കുറേ ഭാര്യമാരും, അങ്ങനെയാണ് ഒരു ഗ്രൂപ്പാണ് അവർ. ആ ഗ്രൂപ്പിൽ അതായത് ഒരു ഇവൻ്റ് നടക്കുകയാണെങ്കിൽ, ഒരു പാർട്ടി നടക്കുന്ന സമയത്ത് ഈ ഭാര്യ ഭർത്താക്കന്മാർ ഭാര്യമാരെ എക്സ്ചേഞ്ച് ചെയ്യും, അതുപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാരെയും എക്സ്ചേഞ്ച് ചെയ്യും. അതാണ് ആ പാർട്ടിയുടെ ഏറ്റവും വലിയൊരു ആഘോഷം. ഇതാണ് ആ പാർട്ടി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കുറേ ഭർത്താക്കന്മാരുണ്ടാവും, കുറേ ഭാര്യമാരുണ്ടാവും, ഇവരെല്ലാം അവരെ എക്സ്ചേഞ്ച് ചെയ്യാം അങ്ങോട്ട് പോകും. ഒരു ഒരു പുരുഷൻ ഒരു 3-4 സ്ത്രീയിലൂടെ കിടക്കേണ്ടി വരും. അതായത് സെക്ഷലിൻ്റെ പുരുഷൻ ചെയ്യേണ്ടി വരും, അതുപോലെ തന്നെ ഒരു സ്ത്രീ ഒരു 5-6 പുരുഷൻ്റെ കൂടെ കിടക്കേണ്ടി വരും, സെക്സ് ചെയ്യേണ്ടി വരും, ചെയ്യണം. അതാണ് അവരുടെ ഇവൻ്റ്. ഇങ്ങനെ ഇവരൊരു വലിയൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ഇത്. ഇതൊരു നമ്മുടെ കേരളത്തിൽ നടക്കുന്നതാണ്. ഒരു ഒരു എന്താ പറയുക, അവരതിന് മദ്യത്തിന് അടിമയായി, മദ്യം മയക്കുമരുന്ന് ഇതെല്ലാത്തിനും ആ ലഹരിയിലാണ് അവർ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. ആ ലഹരിയും ഇവരുടെ ഇതൊരു ആഘോഷമാണ്. ഈ ലഹരിയും ഈ മദ്യ ലഹരിയിൽ അവർ ചെയ്തു കൂട്ടുന്നതും, അതുപോലെ തന്നെ ഈ 4-5-6 സ്ത്രീകളോടൊപ്പം ശയിക്കുന്നതും, 3-4 ഭർത്താക്കന്മാരുടെ പുരുഷന്മാരുടെ ശയിക്കുന്നതും ഇവർക്കൊരു ഒരു ഭയമാണ്. ഇവർക്കൊരു മടിയില്ല, അല്ലെങ്കിൽ ഒരു നാണമില്ല, ഒരു പേടിയില്ല, ഇതൊന്നും അവരുടെ ജീവിതത്തിലില്ല. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മുടെ കേരളത്തിലൊരു സംഭവം നടക്കുന്നുണ്ട്. ഒരു വലിയൊരു റാക്കറ്റ് ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതൊരു അതായത് എന്താ പറയുക, ഒരു ഗ്രൂപ്പാണ്, ഒരു ഗ്രൂപ്പ് ചേർന്നാണ് ഈ സംഭവം നടത്തുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ സ്ത്രീ വന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ സ്ത്രീ ഓൾറെഡി പ്രഗ്നൻ്റ് ആണ്. ഇവർക്ക് പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഇതിനെ ഏൽക്കാൻ ആരുമില്ല. ഈ ഇവരുടെ ഈ കുട്ടി, വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ സ്വീകരിക്കാനായിട്ട് ആരും തയ്യാറല്ല. ഇവർ ഒരു 4-5 പുരുഷന്മാരുടെ കൂടെ ശയിച്ചിട്ടുണ്ടാവാം, വീഴ്ച നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സോറി ഈ സെക്ഷൻ ഇതുപോലത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരെ സ്വീകരിക്കാൻ ഈ പുരുഷന്മാരാരും തയ്യാറല്ല. ഇവർ പ്രഗ്നൻ്റ് ആണ്. ഈ കുട്ടി ആര് സ്വീകരിക്കും? ഈ കുട്ടി ആരും സ്വീകരിക്കാനില്ല. അതായത് ഈ വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ ഈ സ്ത്രീ ഇപ്പം വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ, കാരണം ഇവരിപ്പോൾ പറയുന്നത് ഇവരിപ്പോൾ പല പുരുഷന്മാരോട് സ്വീകരിക്കാൻ, കാരണം ഒരാളല്ല ബന്ധപ്പെട്ടത്, 5-6 പുരുഷന്മാരുടെ കൂടെയാണ് ഈ സ്ത്രീ കിടന്നത്. അവരെല്ലാവരും ഇവരെ സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. ഈ കുട്ടീൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയില്ലല്ലോ, വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ വല്ല DNA ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ കുട്ടി ആരുടെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയ്ക്കും ഒരു പ്രശ്നം ഉള്ള ഒരു ഒരു എന്താ പറയുക, വല്ലാത്ത ഒരു സംഭവമാണ് സെക്സ്. എന്താ പറയുക, ഇവർ ഈ പ്രശ്നത്തോടെ ഉണ്ടായിരിക്കുന്നത് ഈ ഭാര്യയ്ക്ക് ഭർത്താവ് സ്ത്രീക്ക്. അപ്പോൾ ഇവരുടെ ഭർത്താവ് കൊണ്ട് കൊടുത്തതാണ് ഇങ്ങനെ സംഭവിച്ചത്. അവർ തന്നെ ഭാര്യമാരും ഇങ്ങനെ കൈമാറി പോയതാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന സംഭവം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അത് മറ്റ് അതായത് ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എൻ്റെ അറിവിൽ എനിക്ക് കിട്ടിയൊരു ന്യൂസാണിത്. കേരളത്തിൽ നടക്കുന്നുണ്ട് വൻ റാക്കറ്റ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിലായാലും എവിടെയായാലും കേരളത്തിലായാലും എവിടെയായാലും സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് എൻ്റെ അടുത്തില്ല. കാരണം ഞാൻ ആ സ്ത്രീക്ക് ഉപദേശം കൊടുക്കാൻ എനിക്ക് കഴിയില്ല. അവരവരുടെ തെറ്റ് അവർ ചെയ്തു കൂട്ടി അല്ലേ. ഇതിപ്പോൾ 4-5 പുരുഷന്മാരും കൂടെ ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ അച്ഛൻ ആരാണെന്ന് ചോദിച്ച് വന്നാൽ ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? എനിക്ക് അവരുടെ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് സ്വീകരിക്കുന്നില്ല എന്ന് പറയണതിൽ അർത്ഥമില്ല. ഏത് പുരുഷനെ ചൂണ്ടിക്കാണിച്ചാണ് അച്ഛൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ 5-6 പുരുഷൻ്റെ കൂടെ കണ്ടു. ഒരു തെളിവില്ല, ഒരു രേഖയില്ല. അവർ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അറിയില്ല. കിണക്കുന്നത് മാത്രമാണ്. അതിലൊരു തെളിവോ രേഖയോ വേണ്ട. ഇവർ കുട്ടികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിങ്ങളെല്ലാവരെയും ഞാൻ അറിയിച്ചതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും ഒരു വിഷയമായി കണ്ടുമുട്ടാം. നന്ദി.